വെൽക്കം ടു ഇഷാസ് വേൾഡ് ഓഫ് കുക്കിംഗ്. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ സ്നാക്കായ കായ്പോളയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ 5 പഴം ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്, 1/2 ടേബിൾ സ്പൂൺ നെയ്യ്, 2 ഏലക്ക, 4 ചെറുതായി ചോപ്പ് ചെയ്ത കാഷ്യൂസ്, 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, 5 മുട്ട, കോക്കനട്ട് ഓയിൽ. അപ്പോൾ നമുക്കിനി പഴം ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായി ഞാനൊരു അയൺ കടായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായാൽ നമുക്ക് ഇതിലേക്ക് മുറിച്ച് വെച്ച പഴമിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് പഴമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ചായിട്ടിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താലാവില്ല. നമുക്കിതൊന്ന് ജസ്റ്റ് മിക്സാക്കി കൊടുത്ത് നമുക്കിത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ചില ആളിത് പഴം വാട്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പഴം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് തയ്യാറാക്കാം. അതിനായി മുട്ടയിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇത് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുക. ഷുഗർ നന്നായി ഡിസോൾവ് ആയി വരണം, അതുവരെ നന്നായി മിക്സ് ആക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ മുട്ട നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ആക്കുക. പഴം മുട്ടയിലേക്ക് നന്നായി മിക്സായി വരണം. അപ്പോൾ നമ്മുടെ ബനാന മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കായ്പോളയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഗീ എല്ലാവിടെയും എത്തിച്ചു കൊടുക്കണം. നന്നായി ഗ്രീസ് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാവിടെയും ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുണ്ടാക്കിയ ബനാന മിക്സ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ച കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് പോളയാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഈസി ആൻഡ് ടേസ്റ്റി കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്നാക്കായി സെർവ് ചെയ്യാവുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക.